അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 4-ാമത്തെ അധ്യായം 27-ാമത്തെ ശ്ലോകം മുതൽ 35 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീ ഭഗവാനുവാച. നമോ ദേവ്യൈ പ്രകൃത്यै ച വിധാത്രീ സതതം നമഃ. കല്യാണ്यै കാമദായൈ ച വൃദ്ധിസിദ്ധ്यै നമോ നമഃ. സച്ചിദാനന്ദരൂപിണ്यै സംസാരാരണയേ നമഃ. പഞ്ചകൃത്യവിധാത്രീ തേ ഭുവനേശ്यै നമോ നമഃ. സർവാധിഷ്ഠാനരൂപായൈ കൂടസ്ഥായൈ നമോ നമഃ. അർദ്ധമാത്രാർദ്ധഭൂതായൈ ഹൃല്ലേഖായൈ നമോ നമഃ. ജ്ഞാതം മയാഖിലമിദം ത്വയി സന്നിവിഷ്ടം ത്വത്തോസ്യ സംഭവലയാവപി മാതരദ്യ. ശക്തിശ്ച തേദ്യ കരണേ വിതതപ്രഭാവാ. ജ്ഞാതാധുനാ സകലലോകമയീതി നൂനം. വിസ്താര്യ സർവമഖിലം സദസദ്വികാരം സന്ദർശയസ്യ വികലാം പുരുഷായ കാലേ. തത്വൈശ്ച ഷോഡശഭിരേവ ച സപ്തഭിശ്ച ഭാസീന്ദ്രജാലമിവ ന കില രഞ്ജനായ. ന ത്വാമൃതേ കിമപി വക്തുഗതം വിഭാതി. വ്യാപ്യൈവ സർവമഖിലം ത്വമവസ്ഥിതാസി.
ശക്തിം വിനാ വ്യവഹൃതോ പുരുഷോപ്യശക്തോ ബംഭണ്യത്തെ ജനനി ബുദ്ധിമതാ ജനേന. പ്രീണാസി വിശ്വമഖിലം സതതം പ്രഭാവൈ സ്വൈസ്തേജസാ ച സകലം പ്രകടീകരോഷി. അൽസ്യേവ ദേവി തരസാ കില കൽപ്പകാലേ കോ വേദ ദേവി ചരിതം തവ വൈഭവസ്യ. ത്രാതാവയം ജനനി തേ മധുകൈടഭാഭ്യാം ലോകാശ്ച തേ സുവിതതാ ഖലു ദർശിതാ വൈ. നീതാ സുഖസ്യ ഭവനേ പരമാം ച കോടിം യദ്ദർശനം തവ ഭവാനി മഹാപ്രഭാവം. നാഹം ഭവോ ന ച വിരിഞ്ചി വിവേദമാതാ കോന്യോ ഹി വേത്തി ചരിതം തവ ദുർവിഭാവ്യം. കാനീഹ സന്തി ഭുവനാനി മഹാപ്രഭാവേ ഹ്യസ്മിൻ ഭവാനി രചിതേ രചനാകലാപേ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 4-ാമത്തെ അധ്യായം 27-ാമത്തെ ശ്ലോകം മുതൽ 35 കൂടിയുള്ള ശ്ലോകങ്ങൾ അതിൻ്റെ മലയാള പരിഭാഷയാണ് ഭാഷാഗാനമായി ഇപ്പതാ പാടി അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്തിപൂർവം സമർപ്പിക്കുന്നത്. ഇവിടെ വിഷ്ണുവിൻ്റെ വാക്കുകൾ, വിഷ്ണുവിൻ്റെ സ്തുതിയായിട്ടാണ് ഈ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭഗവാൻ പറഞ്ഞു, ഹേ ദേവി പ്രകൃതീശ്വരി വിശ്വവിധാത്രി വന്ദനം. കല്യാണി കാമദേ സിദ്ധി വൃദ്ധി നൽകണേ. സച്ചിദാനന്ദരൂപിണി സംസാരകാരിണി ദുർഗേ പഞ്ചകൃത്യവിധായികേ ഭുവനേശ്വരി. സർവാധിഷ്ഠാനരൂപിണി കൂടസ്ഥേ നമസ്കാരങ്ങൾ. പരമാത്മസ്വരൂപിണി ത്രിലേഖേ ദേവി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സമസ്ത പ്രപഞ്ചത്തെയും ഉള്ളിൽ ചേർത്ത ഭഗവതി, സമസ്ത സൃഷ്ടിയും നിന്റെ ലീലകൾ മാത്രം. സമസ്തവും നിന്നിൽ ലയിക്കുന്നു നിന്റെ മായ. സർവജഗത്തിലും നിറയുന്നു അഖിലേശ്വരി. പ്രപഞ്ചം സത്തും അസത്തും കലർന്നതാണെന്നാകിലും പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു നീ പുരുഷനേകി. 23 തത്വമല്ലോ നിൻ സ്വരൂപം. ഇന്ദ്രജാലം തന്നെ നിന്റെ ലീലകളെല്ലാം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
നീയല്ലാതെ വസ്തുതത്വമായി ഒന്നും തന്നെയില്ല. നീ താൻ പ്രപഞ്ചമാകവേ നിറഞ്ഞു നിൽപ്പൂ. നീയോ ശക്തി, നീയില്ലാതെ പുരുഷനു ഈ ലോകത്തിൽ ഒന്നും തന്നെ സാധ്യമല്ല ചൊല്ലുന്നു ബുധ. ദേവി നീയോ പ്രഭാവത്താൽ വിശ്വമാകെ സന്തോഷിപ്പൂ. ദേവി നിന്റെ തേജസ്വിനാൽ വിശ്വം തെളിഞ്ഞു. ദേവി പ്രളയകാലത്തോ ഉദരത്തിൽ ലയിപ്പിക്കും. ദേവി തവ വൈഭവത്തെ ആരറിയുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മധുകൈടഭരിൽ നിന്നും ഞങ്ങളെ നിരക്ഷിച്ചല്ലോ. മഹത്വമേറിയ ലോകം കാണിച്ചു തന്നു. മഹാസുഖ കൊടുമുടി കയറ്റി നീ ഞങ്ങളെയും. മഹാമായേ നിൻ ദർശനം സാധ്യവുമായി. ഞാനോ ബ്രഹ്മരുദ്രന്മാരോ അവിടുത്തെ പ്രഭാവത്തെ അറിയുവാനൊട്ടും തന്നെ ശക്തരുമല്ല. പിന്നെ മറ്റൊരാളെങ്ങിനെ അതിനെ തിരിച്ചറിയും. തവ സൃഷ്ടിയിലിങ്ങനെ എത്ര ലോകങ്ങൾ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളീ ശരണം, ഭദ്രകാളീ ശരണം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയായി ആരംഭിച്ചിട്ട് ഇന്നേക്ക് 179 ദിവസം. ദേവീ ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകം മുതൽ 35 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്തതും തർജ്ജമയായി പാടിയതും ഇപ്പതാ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുന്നതും. ഭുവനേശ്വരിയായ മഹാദേവിയായ ഭഗവതിയെ യുവതീഭാവത്തിൽ മാറിയ വിഷ്ണു ഗംഭീരായിട്ട് സ്തുതിച്ചു എന്ന് പറയുകയാണ്. വിഷ്ണുവിൻ്റെ സ്തുതിയാണ് ഈ അധ്യായത്തിൽ ഇനിയുള്ള ശ്ലോകങ്ങൾ മുഴുവൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഭഗവാൻ സ്തുതിക്കുന്നു. നമോ ദേവ്യൈ പ്രകൃത്യൈ ച വിധാത്ര്യൈ സതതം നമഃ. കല്യാണ്യൈ കാമദായൈ ച വൃദ്ധിസിദ്ധ്യൈ നമോ നമഃ. ഹേ ദേവി പ്രകൃത്യൈ ച പ്രകൃതീശ്വരി
വിധാത്രിയൈ, വിശ്വവിധാത്രി സതതം നമ, എപ്പോഴും അവിടുത്തേക്ക് നമസ്കാരം. കല്യാണി കാമദേ, കല്യാണിയും ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നവളുമാണ് ദേവി. വൃദ്ധി സിദ്ധികളെ നൽകുന്നവളാണ്. വൃദ്ധി സിദ്ധിയൈ നമോ നമ, നമസ്കാരം നമസ്കാരം. നമ നമ എന്നുള്ളതാണ് നമോ നമ എന്ന് ആവുക. സച്ചിദാനന്ദരൂപിണ്യൈ സംസാരാരണയേ നമ, സച്ചിദാനന്ദ സ്വരൂപിണി സംസാരകാരിണിയായിരിക്കുന്ന ദേവി, അവിടുത്തേക്ക് നമസ്കാരം. പഞ്ചകൃത്യവിധാത്രീതേ ഭുവനേശ്യൈ നമോ നമ, പഞ്ചകൃത്യങ്ങൾ എന്തൊക്കെയത്? സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം. ഇങ്ങനെ 5 ലീലകൾ ആടിക്കൊണ്ടിരിക്കുന്നവളാണ് ഭഗവതി. ഹേ വിധായിക, അതിനെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവളെ ഭുവനേശ്വരി നമോ നമ, നമസ്കാരം നമസ്കാരം. സർവാധിഷ്ഠാനരൂപായൈ കൂടസ്ഥായൈ നമോ നമ, അർദ്ധമാത്രാർദ്ധഭൂതായൈ ഹൃല്ലേഖായൈ നമോ നമ, സർവാധാരേ കൂടസ്ഥേ അവിടുത്തേക്ക് നമസ്കാരം. പരമാത്മസ്വരൂപിണി ഹൃല്ലേഖേ നമസ്കാരം നമസ്കാരം. അർദ്ധമാത്രാർത്ഥഭൂത, അർദ്ധമാത്രയ്ക്ക് പരംപദം എന്ന് അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് പരമാത്മസ്വരൂപിണിയായി ദേവിയെ സജ്ജനങ്ങൾ, വ്യാഖ്യാതാക്കൾ പറയുന്നത്. ജ്ഞാതം മയാഖിലമിതം ത്വയി സന്നിവിഷ്ടം, ഞാൻ മനസ്സിലാക്കണു അമ്മേ, ഈ സമസ്ത പ്രപഞ്ചവും അഖിലം മുഴുവൻ ത്വയി സന്നിവിഷ്ടം, അങ്ങയിൽ അമ്മയിൽ ലീനമായിരിക്കണു. ത്വത്തോസ്യ സംഭവലയാവപി മാതരദ്യ, നിന്നിൽ നിന്നാണ് ഈ ജഗത്തിൻ്റെ ഉദ്ഭവം. നിന്നിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ നിന്നിലേക്ക് തന്നെ അത് ലയിക്കുകയും ചെയ്യണു. ശക്തിശ്ചതേദ്യ കരണേ വിതത പ്രഭാവ ജ്ഞാതാധുന സകലലോകമയീതി നൂനം, നിന്റെ ശക്തി, മായാശക്തി ഈ ജഗത്ത് മുഴുവൻ നിറഞ്ഞിരിക്കണു, അതിൻ്റെ പ്രഭാവം. അപ്പോ എനിക്ക് മനസ്സിലായി, ജ്ഞാതാധുന, അധുന ഇപ്പോ എനിക്ക് മനസ്സിലായി, സകലലോകമയീതി നൂനം, നീ തന്നെയാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരി, ജഗദീശ്വരി, ജഗദംബ അവിടുന്ന് തന്നെയാണ്. ഹേ വിശ്വേശ്വരി. വിസ്താര്യ സർവമഖിലം സദസദ്വികാരം, എല്ലാ പ്രപഞ്ചവും സകലതും സദസദ്വികാരം, സത്തും അസത്തും കലർന്ന വികാരസ്വരൂപമാണ്. സന്ദർശയസ്യ വികലാം പുരുഷായ കാലേ, നീ പ്രപഞ്ചത്തിൽ അവികലമായി ചമഞ്ഞ് ചൈതന്യസ്വരൂപനായ പുരുഷന് ഇതിനെ കാണിച്ചു കൊടുത്തു. 23 തത്വങ്ങളിൽ, തത്വൈശ്ച ഷോഡശഭിരേവ ച സപ്തഭിശ്ച, 16 പിന്നെ 7, അപ്പൊ ഇത്ര 23 തത്വങ്ങളാൽ അധിഷ്ഠിതമാണ് ഈ ലോകം മുഴുവൻ. ഭാസി ഇന്ദ്രജാലമിവന കിലരഞ്ജനായ, അപ്പോ ഈ നീ കാണിക്കുന്ന ഇന്ദ്രജാലമാണ് ഈ പ്രപഞ്ചം. അതെന്തിനു വേണ്ടിയിട്ടാണ്? മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ ലീലകളാടുന്നു. ആ ഇന്ദ്രജാലം കൊണ്ട് ലോകം സന്തോഷിക്കുന്നു. നത്വാമൃതേ കിമഭിവക്തുഗതം വിഭാതി, സത്യത്തിൽ നീയല്ലാതെ തത്വമായി, വസ്തുവായി ലോകത്തിലൊന്നും തന്നെയില്ല. വ്യാപ്യൈവ സർവമഖിലം ത്വമവസ്ഥിതാസി, നീ തന്നെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ശക്തിം വിനാ വ്യവഹൃതോ പുരുഷോപ്യശക്തോ, ശക്തിയില്ലാതെ പുരുഷൻ എങ്ങനെയാണ്? പുരുഷന് ലോകവ്യവഹാരം സാധ്യമല്ല എന്ന് ആര് പറയണു? ബംഭണ്യതേ ജനനി ബുദ്ധിമതാ ജനേന, ബുദ്ധിയുള്ള ആളുകൾ, ബുദ്ധിമാന്മാർ പറയണു ശക്തിയില്ലാതെ, അല്ലേ? ശക്തി, പുരുഷനാണെങ്കിലും ശക്തി വേണം, അല്ലെങ്കിൽ ദുർബലനായിട്ട് തീരും. അപ്പൊ ഏത് പ്രവൃത്തി ചെയ്യാനും ശക്തി വേണം. ആ ശക്തി അവിടുന്നാണ് ഭഗവതി പറയുന്നു. പ്രീണാസി വിശ്വമഖിലം സതതം പ്രഭാവൈ, നീ എല്ലാവരെയും സന്തോഷിപ്പിക്കണം. എന്തുകൊണ്ട്? ഈ ലോകത്തെ മുഴുവൻ നിന്റെ പ്രഭാവം കൊണ്ട് സന്തോഷിപ്പിക്കണം. സ്വൈസ്തേജസാച സകലം പ്രകടീകരോഷി, അതേപോലെ സ്വന്തം തേജസ്സു കൊണ്ട് സകല ജഗത്തിനെയും നീ
വെളിപ്പെടുത്തുന്നു, കാണിച്ചു തരുന്നു. അത്സ്യേവ ദേവി തരസാകില കൽപ്പകാലേ. അങ്ങനെ ആ ദേവി അവിടുന്ന് പ്രളയകാലത്ത് ഇതിനെ സ്വന്തം ഉദരത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. കൽപ്പകാലത്തിൻ്റെ അവസാനത്തിൽ പ്രളയകാലത്ത് കോ വേദ ദേവി ചരിതം തവ വൈഭവസ്യ. ആർക്കാണ് ദേവി അമ്മയുടെ വൈഭവത്തെക്കുറിച്ച് പ്രഭാവത്തെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കുക? ത്രാതാവയം ജനനിതേ മധുകൈടഭാഭ്യാം ലോകാശ്ചതേ സുവിതതാ ഖലു ദർശിതാ വൈ നീതാ സുഖസ്യ ഭവനേ പരമാം ച കോടിം യദ്ദർശനം തവ ഭവാനി മഹാപ്രഭാവം. അപ്പോ അമ്മേ, മധുകൈടഭന്മാരിൽ നിന്ന് അമ്മ ഞങ്ങളെ രക്ഷിച്ചു. അപ്പോ നീ നിർമ്മിച്ച ഈ ലോകങ്ങളെ മുഴുവൻ, ലോകാശ്ചതേ സുവിതതാ ഖലു ദർശിതാവൈ, അത് മുഴുവൻ ഞങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്തു. നീതാ സുഖസ്യ ഭവനേ പരമാം ച കോടിം. ഞങ്ങളെ പരമമായ കോടി, ആ പരമകോടിയിലേക്ക്, സുഖത്തിൻ്റെ പരമകോടിയിലേക്ക് ഞങ്ങളെ എത്തിച്ചതും അവിടുന്ന് തന്നെ. ഹേ ഭവാനി, യദ്ദർശനം തവ മഹാപ്രഭാവം. മഹാപ്രഭാവത്തോടു കൂടിയ നിന്റെ ദർശനം ഞങ്ങൾക്ക് സാധ്യമായി അമ്മേ. നാഹം ഭവോ ന വിരിഞ്ചി വിവേദമാത കോന്യോ ഹി വേത്തി ചരിതം തവ ദുർവിഭാവ്യം. ഞാനോ മഹാദേവനോ ബ്രഹ്മാവോ ആർക്കുപോലും ദേവിയുടെ അചിന്ത്യമായ പ്രഭാവത്തിൻ്റെ കഥ അറിയാൻ സാധിക്കില്ല എങ്കിൽ കോന്യോ ഹി വേത്തി, വേറെ ആർക്കാണത് അറിയാൻ സാധിക്കുക? അപ്പോ മറ്റൊരാൾക്കത് അറിയാൻ സാധിക്കില്ല. ഹേ ഭവാനി മഹാപ്രഭാവേ, നിന്റെ സൃഷ്ടി സമുച്ചയത്തിൽ ഇതേപോലെ എത്ര ലോകങ്ങളുണ്ട്, എത്ര ബ്രഹ്മാണ്ടങ്ങളുണ്ട്. കാനീഹ സന്ധി ഭുവനാനി മഹാപ്രഭാവേ ഹ്യസ്മിൻ ഭവാനി രചിതേ രചനാ കലാപേ എന്ന 35-ാമത്തെ ശ്ലോകം, ആ ഭാഗത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. 36-ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് നാളെ അനുസ്മരിക്കാം. അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ, അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.